تنبي دنگل چودچو صحابي غلوڑ امام ترمذي دنگل ترس حديث آنه چودچو ننگل کريمو بومي يلنن ونانا آغاشة تيك اسرا دورند انن سوزي اللي بومي انن آسترونمي بڑي پيك يا رسول الله صلى الله چندي كيمدي پرايان انگل لوغندو اي نچتر انگل اچنگل لیک بومان ياترسي الله ورسوله أعلم ينقل كريل النبي ينقل كريل لا خمسمائة عام أنيور ورشة سبعي دورة من دعين فرشد رسول الله صلى الله عليه وسلم أنيور قلهم هذا ينعن يد واهن تل يد فلايت تل قدر برتو أنا برتو نو برجت تل أنيور قلهم ഒന്നിൽനിന്ന് രണ്ടിലേക്ക് ഒന്നാം ആകാശത്തു നിന്ന് രണ്ടാം ആകാശത്തേക്ക് എത്രയുണ്ടെന്ന് അറിയുമോ അറിയില്ല നബിയേ അല്ലാഹു വറസൂലുഹു അലം അല്ലാഹുവിനും നബിക്കുമല്ലേ അറിയൂ ഞങ്ങൾക്കറിയില്ല നബിയേ ഹംസുമിയാം അഞ്ഞൂറ് കൊല്ലത്തെ വഴി ദൂരമുണ്ട് അഞ്ഞൂറ് കൊല്ലം രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് അറിയില്ല നബിയേ അഞ്ഞൂറ് കൊല്ലമുണ്ട് നാലിൽ നിന്ന് അഞ്ചിലേക്ക് അഞ്ചിൽ നിന്ന് ആറിലേക്ക് ആറിൽ നിന്ന് ഏഴിലേക്കും അഞ്ഞൂറ് കൊല്ലത്തെ വഴി ദൂരമുണ്ട് ഇത് 1400 കൊല്ലം മുമ്പ് പറഞ്ഞു പോയി പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പൊരുൾ എന്താണെന്ന് അറിയാതെ അതിന്റെ ശാസ്ത്രീയ വിശദീകരണം എന്താണെന്ന് പോലും ചിന്തിക്കാതെ നമ്മുടെ ഹദീസ് പണ്ഡിതന്മാർ ആ ഹദീസുകളൊക്കെ രേഖപ്പെടുത്തി തന്നു നമുക്ക് അവരറിഞ്ഞില്ല എന്തായിരിക്കും ഇതിനർത്ഥമെന്ന് سمعنا واطعنا മുത്തനബി പറഞ്ഞു ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു ഞങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല അതായിരുന്നു ഈമാൻ അതാണ് വിശ്വാസം 21-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ആലോചിക്കുന്നത് ഇസ്റാ മിഅ്റാജിനെ കുറിച്ച് ഒന്നാം ആകാശത്തേക്കുള്ള ദൂരത്തെ കുറിച്ച് ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു ആകാശം പടച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ റബ്ബിനെ അറിയുക ഈ തെങ്ങ് ഇവിടെ ഇല്ലെങ്കിൽ എങ്ങനെ അല്ലാഹുവിനെ അറിയാൻ പറ്റും കല്ലുകൾ ഇല്ലെങ്കിൽ നാം ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണും കാതും തലച്ചോറും നമുക്ക് അല്ലാഹു നൽകുന്ന സെൻസറി ഫാക്കൽറ്റികൾ എത്രയാണ് ഇതിന്റെ അത്ഭുതങ്ങൾ ഇതൊന്നും ഇല്ലെങ്കിൽ അല്ലാഹുവിനെ അറിയാൻ പറ്റുമോ അല്ലാഹു ഉണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന വലിയ ലോകമാ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ എത്താത്ത ദൂരം അല്ലാഹു നമുക്ക് കാണിച്ചു വെച്ചത് ഓർക്കണം അല്ലാഹുവിനെ ഓർക്കാൻ 21-ാം നൂറ്റാണ്ടിൽ കഴിഞ്ഞു പോയ സയന്റിസ്റ്റുകൾ ചർച്ച ചെയ്തു പ്രപഞ്ചത്തിന്റെ ഒരു അന്ത്യത്തിലേക്ക് നമുക്കൊരു യാത്ര പോകാൻ എങ്ങനെ സാധിക്കുമെന്ന് അവർ ആലോചിച്ചു യാ മഅശറൽ ജിന്നി വൽ ഇൻസ് إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان فبأي آلاء ربكما تكذبان من الشرك جنغلي ഭൂമി എന്ന ഗോളത്തെ തുളച്ചു കയറാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒന്ന് തുളച്ചു നോക്കി കിണർ കുഴിക്കാൻ പറ്റും 16 കിലോമീറ്റർ വരെ ഭൂമിയിലേക്ക് നമുക്ക് കുഴിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാൽ ഒരറ്റത്ത് നിന്ന് കുഴിച്ചിട്ട് അടുത്ത അറ്റത്തേക്ക് നമ്മളുടെ നിന്ന് ഈ കൊല്ലത്തെ കൊല്ലൂർ വിളയിൽ നിന്നൊരു തുള തുളച്ചിട്ട് അങ്ങ് താഴേക്ക് നോർത്ത് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ ആർട്ടിക്കയിലേക്കോ അന്റാർട്ടിക്കയിലേക്കോ എത്തിച്ചേട് ചേരുന്ന ഒരു തുളയങ്ങ് തുളച്ച് ദ്വാരമുണ്ടാക്കാൻ കഴിയുമോ അമ്മ ചോദിച്ചു നിങ്ങൾക്ക് കഴിയില്ല എന്തുകൊണ്ട് തുളക്കുന്ന മെഷീന് പോലും ആ ഇരുമ്പോ ഏത് മൂലകം എടുത്തുണ്ടാക്കിയാലും അത് കോപ്പർ ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും അത് എന്ത് മൂലകമാണെങ്കിലും തുളക്കുന്ന മെഷീനറി പോലും ഉരുകിച്ചേരുന്ന ഉരുകി ഒലിച്ചു പോകുന്ന ചൂടുള്ള സാധനം ഭൂമിക്കുള്ളിൽ അല്ലാഹു വെച്ചിട്ടുണ്ട് തുളക്കാൻ കഴിയില്ല നിങ്ങളുടെ മെഷീനൊക്കെ തെരഞ്ഞു من أقطار السماوات والأرض ഈ പ്രപഞ്ചത്തിന്റെ പരിധിയെ വിട്ടുകടക്കാൻ നിങ്ങളെ കൊണ്ടാവുമോ നിങ്ങളെ കൊണ്ടാവില്ല അതിനധികാരസ്ഥനായ അല്ലാഹു ആർക്ക് സൗകര്യം കൊടുക്കുന്നുവോ അവർക്കേ കഴിയുകയുള്ളൂ അത് ലഭിച്ചത് ഒരാൾക്ക് മാത്രമാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹ് صلى الله عليه وسلم أدان سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى ين إسراء ديم معراج ديم سريفر مبرن يباغت سبحان الله فرشدنا ഏതാണ് ഈ 500 വർഷത്തെ വഴി ദൂരം
ഏതാണ് 500 വർഷത്തെ വൈദൂരം അങ്ങനെ ഒരു യാത്ര നടത്തേണമെങ്കിൽ ലോകത്ത് എത്രയും വേഗതയേറിയ ഒരു വാഹനം വേണം ലോകത്ത് ഏറ്റവും വേഗതയുള്ള സാധനം ഏതാണെന്ന് അറിയുമോ ഏതാ സൂര്യപ്രകാശം സൂര്യപ്രകാശമാണ് ലോകത്ത് ഏറ്റവും വേഗതയുള്ള സാധനം അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു വല്ലുഹ സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യം ഒരു സെക്കൻഡിൽ 300,000 കിലോമീറ്റർ ആ സൂര്യപ്രകാശത്തിന്റെ വേഗത ഒരു സെക്കൻഡിൽ വാച്ചിക്ക് ഒരു സെക്കൻഡ് നോക്കുമ്പോഴേ 2 സെക്കൻഡ് ആയി പോകും 300,000 കിലോമീറ്റർ 300,000 കിലോമീറ്റർ ആണ് ഒരു സെക്കൻഡിൽ നമ്മുടെ വാഹനങ്ങളൊക്കെ ഒരു മണിക്കൂറിൽ 100 കിലോമീറ്റർ സ്പീഡിൽ ഓടിയാ ക്യാമറ അടിക്കൂലേ എവിടെയൊക്കെ ക്യാമറ ക്യാമറ വെക്കണ കാര്യം റോഡൊന്നാക്കി ഉള്ള സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുന്ന വീതി കൂട്ടി തന്നാലേ റോഡ് സൈഡിലുള്ള ആരും വിട്ടെടുക്കണില്ല ദുഷ്ടന്മാരല്ലേ ഒട്ടരികത്തിൽ അയലോക്കാരനും സ്ഥലം കൊടുക്കാത്ത ആളാ നമ്മള് വഴി കൊടുക്കാത്ത ആൾക്കാർ പിന്നുണ്ടോ നാട്ടുകാർക്ക് റോഡ് കൊടുക്കുന്നു ശ്രീനിങ്ങൾ എങ്ങനെയൊന്നും ആവരുതെന്നാ പറഞ്ഞത് വഴിയിലെ ഏതെങ്കിലും ഒരു തടസ്സം നീക്കി കൊടുത്താൽ സ്വതക്കന്റെ കൂലിയാണെന്നാണ് ഒരു 2 അടി 1 അടി 1.5 സെന്റ് റോഡിന് വീട്ടിൽ കൊടുത്താൽ അതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കുന്ന കാലത്തോളം ഖബറിലേക്ക് കിട്ടുന്ന സ്വതക്കയാണ് ആരതിനെ പറ്റി പറഞ്ഞു ഞാൻ വേഗം പറഞ്ഞു പോവെന്നല്ലാതെ നിങ്ങൾ പറയും ഉന്നാരസ്ഥാദ നിങ്ങൾ വേണേ കൊടുത്തോളൂ ഞങ്ങൾ കൊടുക്കൂല അല്ലേ ഇസ്ലാം ഭയങ്കരാണ് ഇസ്ലാം എവറിഥിങ് ജീവിതം മുഴുവനും ഉൾക്കൊള്ളുന്നതാണ് ഇസ്ലാം എല്ലാം അതിൽ ചർച്ച വരും എല്ലാം വരും വിഷയത്തിലേക്ക് തിരിച്ചു വരാം വിഷയത്തിലേക്ക് തിരിച്ചു വരാം ഏറ്റവും വേഗതയുള്ള സാധനം സൂര്യപ്രകാശമാണ് എത്രയും വേഗത മണിക്കൂറിൽ 300,000 അല്ല മിനിറ്റിൽ 300,000 കിലോമീറ്റർ അല്ല സെക്കൻഡിൽ 300,000 കിലോമീറ്റർ എനർജി ഈസ് ഈക്വൽ ടു മാസ് ഇൻടു വെലോസിറ്റി എന്ന് പറയുന്ന ഒരു തത്വമുണ്ട് ആരുടേതാണെന്ന് കുട്ടികൾ പറയണം ആരാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ കണ്ടെത്തിയ ഒരു വലിയ സിദ്ധാന്തമുണ്ട് എനർജി ഈസ് ഈക്വൽ ടു മാസ് ഇൻടു വെലോസിറ്റി ഒരു വസ്തുവിന്റെ മാസും അതിന്റെ ആ വസ്തുവും അതിന്റെ സ്പീഡുമാണ് ഒരു വസ്തുവിന്റെ എനർജി എന്ന് പറയുന്ന ഇക്വേഷൻ ആ കണക്ക് പ്രകാരം ഒരു സാധനത്തിനും പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയില്ലെന്ന വസ്തു തന്നെ എന്തായി മാറും തിരുവനന്തപുരത്തെ വസ്തുവല്ലേ നാട്ടിലെ സ്ഥല കച്ചവടത്തെ പറ്റി എന്തായി പറയുന്നത് സാധനം മാസ് എന്ന് പറയുന്ന അത് എനർജി ആയി പോകും അതങ്ങ് ഊർജമായി പോകും സാധനം ഉണ്ടാവില്ല എന്നാലും ഒന്ന് സങ്കല്പിക്കുക സപ്പോസ് നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് അനുമാനിച്ചു നോക്കാം ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു വൈമാനിക കമ്പനികൾ നമ്മുടെ ബോയിങ്ങോ ഏതെങ്കിലും വിമാന കമ്പനികൾ സ്പേസ് ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ആകാശ ലോകത്തേക്ക് യാത്ര പോവാൻ പ്രകാശത്തിന്റെ വേഗതയുള്ള ഒരു വാഹനം അങ്ങ് തരപ്പെടുത്തി കിട്ടിയാൽ കൊല്ലത്തെ കൊല്ലൂർ വിളയുടെ മൈതാനത്ത് നിന്ന് 1 സെക്കൻഡിൽ 300,000 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു വാഹനത്തിൽ ബഹിരാകാശത്ത് ആകാരം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി എന്നൊരു മെസ്സേജ് കിട്ടുമ്പോഴേക്കും 200 കോടി പ്രകാശ വർഷങ്ങൾ ഭൂമിയിൽ കഴിഞ്ഞിട്ടുണ്ടാകും അപ്പൊ മെസ്സേജ് നേരം പോകുന്നവർ തന്നെ ഭാര്യയും കുട്ടികളായിട്ടും പോയിട്ട് 5-5ാമത്തെ തലമുറ എത്തുമ്പോഴാണ് അങ്ങോട്ടെത്തുന്നത് അവിടേക്ക് എത്തുമ്പോൾ പൈലറ്റുകൾക്ക് അനുഭവിക്കുന്ന കൊല്ലം 500 കൊല്ലമാണെന്നും ഭൂമിയിലുള്ള ആളുകൾക്ക് 200 കോടി കൊല്ലങ്ങളാണെന്നും സയന്റിസ്റ്റുകൾ പറയുമ്പോൾ അതിനുള്ളിൽ കിടക്കുന്നൊരു വസ്തുതയുണ്ട് മേലോട്ട് പോകുന്ന സമയമല്ല ഭൂമിയിൽ നടക്കുന്ന സമയം 200 കോടി കൊല്ലം കഴിയുമ്പോൾ അവിടെ 500 ആകുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ ദൂതന്മാർ കൊന്നിട്ടില്ല ഈസനബിയെ അവരാരും കുരിശിൽ തറച്ചിട്ടുമില്ല ഈസനബിയെ പോലോത്ത ഒരാളെ സ്വന്തം ഗുരുവിനെ ഒറ്റുകൊടുത്ത് ജൂദാസിനെ ഈസനബിയുടെ രൂപത്തിലാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കുകയും അയാളെയാണ് അവർ കുരിശിൽ തറച്ചത് എന്റെ നബിയെ ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എവിടെയാ ഈസനബി ഉള്ളത് ഈസനബിയെ നാം ഉയർത്തുകയാണുണ്ടായത്
ولكن يجب ان يكون هناك اشخاص يجب ان إسان في السلام آغاش لوغسو الله هو إنده أوبري مندلنغن الجيبي كوند بندان نمبر وشواسم سيامت إنده ممباي إننا تسرية إلى دمسكس إنده كڑك باغة تولا المسجد الأموية نبرا ينن پلدي إلى منار تلوڑيان سبحين سكار نيرت محانا آي براواجغن رنگ بدي غين أشرف الخلق رسول الله صلى الله عليه وسلم دنگد حديث غلن علي نيغل پڑي چڑت تتون إسان في بران بوغنو أفر جوديم Oxygen is not a logo, or oxygen cylinder might tell the Lord is an evil. Ayrathi Tolayrathi and Batimun of Kolangarin, Isan, if you were even the Padichikuni Pato, Adatavasatu Marilla, Angana Ingil, with a munition in an ayan, if you call him Agas, a logo to survey with a Yan Kariuga, in the Mandataramale and English Sikunda, Yedangil Murikiva, the Chodikan, Urimpadan Nundangil, Ayalodu Lamorbadiana, whatever in a third good Agas, a logo at the Samayam, Anur Kolam Karium Ball, you were a Yirunur Kodi Kolaman and Pragasha. إنسان بيه الله كوند بويه الله كوين نري بولا الله كويند الله كويند ماترمر يندري ديلان برعاش ويجا ذا كفورم برعاش ويجا ذا كفورم ولا ويجا ذا غل فتكان غري بولا الله ملك غلاي مالا كماره يه برعاش تنفورتنن جبيري لله إسلامينه ورد يبسم فلدا منا حبيبين ده متشتك مدينة تك يركي كود الله كويند إنسان بيه كوند بوعان برعاش ويجا ذا يبلون ويجا ذا غلون دللو أنغنا يانغيل يا إيران كلمو فدينا إيران كلمو أعاش سلوكس كذي نالوم بوميل أيها إيران كلم كذي نالوم أعاش سلوكس بي أيها إيران ور سكند ور اند سكند أبو غيرلو ور شواسم شوسي كودن إيران بولي ما بيلا إيشني بيريه سلامين أفرق بوميل كتير شبرم كارنام يبدأ تسمية ملا أبدأ تسمية സത്യസന്ധത കൈമുതലാക്കാൻ പറഞ്ഞു മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറഞ്ഞു ഭാര്യ മക്കളെ സംരക്ഷിക്കാൻ പറഞ്ഞു അധ്വാനിക്കാൻ പറഞ്ഞു ഈ മതമാണ് നമ്മളോട് കുടുംബപരവും വ്യക്തിപരവും സാമൂഹികവുമായ ബാധ്യതകൾ തന്നത് ഈ മതമാണ് നമുക്ക് ചെറിയ ചെറിയ കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലങ്ങൾ ഉണ്ടെന്ന് പഠിപ്പിച്ചത് ഇതെല്ലാം ഉൾക്കൊള്ളുമ്പോഴാ ഇസ്ലാം 21ാം നൂറ്റാണ്ടിന്റെ മതമല്ലയോ 1400 കൊല്ലം മുമ്പുണ്ടായ ഒരു ഗ്രന്ഥമാണെന്ന് ഖുർആൻ പഴഞ്ചനാണെന്ന് 21ാം നൂറ്റാണ്ടുകാരനെ പറയാൻ കഴിയുമോ എല്ലാ കാലഘട്ടങ്ങളെയും അതിജീവിക്കുന്ന മഹാത്ഭുതങ്ങൾ ഇതിൽ കിടക്കുകയാണ് ഇസ്റാഉം മിഅ്റാജും നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്തുകൊണ്ട് അത് മുഅ്ജിസത്താണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത് അംറുൻ ഖാരിഖുൻ ലിൽ ആദ യഖ്റുജു അലാ മുദ്ദഇ നബുവ പ്രവാചകത്വം സ്ഥിരീകരിക്കാൻ അല്ലാഹു പ്രവാചകന്മാർക്ക് നൽകുന്ന അത്ഭുതകരമായ സിദ്ധികളാണ് അത് സയൻസ് കൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയില്ല മുത്തുനബി തങ്ങളുടെ മിഅ്റാജ് അല്ലാഹു ഏത് സ്പീഡിലാ ഹബീബിനെ കൊണ്ടുപോയത് നമുക്കറിയില്ല
حبيب فوي تريد شوانو آمها البدمن مها يأطري فريانا سبحان الذي أسرى بعبده ليلا ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله مسجد الأقصى تتم نمى البركة جيدة تند إنجي لدن أغطر البركة تريان تتم دن بركتان لنريه من آياتنا نمى دستان دنگل كانت شكوركانا يرن ود إنه هو السميع البصير الله يلام كان النبنم يلام مريون نبنمان يلام مريون نبن നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞങ്ങളും വിശ്വാസികളാണ് ഞങ്ങളും മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് നിങ്ങളെ അള്ളാഹു വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ വിശുദ്ധ ഖുർആൻ ഈ തെളിവുകൾ മുഴുവനും നമുക്ക് തരുന്നത് അള്ളാഹുവിന്റെ തൗഹീദ് മനസ്സിലാക്കാൻ അവൻ ഏകനാണെന്നും മുത്തരബി നുണ പറഞ്ഞതല്ല അഷ്റഫുൽ ഖൽക്ക് സത്യമാണ് പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാ അസ്വാദിഖുൽ മസ്ദൂഖ് അന്നബിയുൽ അമീൻ ഇരുപതാം നൂറ്റാണ്ടല്ല ഇരുപത്തൊന്നാം നൂറ്റാണ്ടല്ല യുഗാന്തരങ്ങൾ അതിജീവിക്കാൻ ഈ ഗ്രന്ഥത്തിന് കഴിയും എന്തുകൊണ്ട് ലാ തൻഖളി അജായിബു صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خير